ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു കൊച്ചു വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഇത് ഇന്നത്തെ വിശേഷങ്ങളും ഇതൊക്കെ ആയിട്ട് ഒരു കൊച്ചു വീഡിയോ ആയിട്ടാണ് വരുന്നത്. എന്താ ഷാമു കട്ടനൊക്കെ കുളിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇത് അവിടെ മണ്ണി കളിക്കട്ടാ. കുറച്ച് നേരം കളിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട് ഞാനത് ഇന്ത്യയിലാട്ടാ. പിന്നെ ഇതാ നമ്മുടെ ഇന്നത്തെ കുറച്ച് വിശേഷം. ഇന്ന് ഞാൻ കടയിൽ പോയിട്ടില്ല. ഇന്ന് ഉമ്മാനെ സ്കാൻ ചെയ്യാനും ഡോക്ടറെ കാണിക്കാനൊക്കെ ഉണ്ട്. ഉമ്മാൻ്റെ കൈൻ്റെ മേലെ ഒരു മുഴ ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, അപ്പം അതിൻ്റെ സ്കാൻ ചെയ്യാനും കാണിക്കാനൊക്കെ ഉണ്ട്. സ്കാൻ ചെയ്തിട്ട് കൈൻ്റെ മേലെ ഒരു അടയാളം ഇട്ടിട്ട് ചെല്ലാൻ പറഞ്ഞു ഡോക്ടർ. അപ്പോഴാണ് ഇത്ര ഓപ്പറേഷത്തിന് ഡേറ്റ് തരുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഇന്ന് ഇപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അതെല്ലാവരും ഇവിടെ റെസ്റ്റാണ്. കുഞ്ഞാറ്റത് അവിടെ ഡാൻസ് പ്രാക്ടീസിലാട്ടോ. ഇപ്പോൾ സ്കൂളിൽ ഡാൻസ് ഉണ്ട്, അപ്പോൾ അതിൻ്റെ പ്രാക്ടീസിലാണ്. പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിക്കുക. പിന്നെ ഇതാ അന്നത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് അടിക്കലും തുടക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എന്താ പണികളൊക്കെ കഴിഞ്ഞ് ഇത് ഷാമൂടെ കളിക്കണമൊക്കെ പരത്തിയിട്ട് നോക്ക്. ഷാമു ഇവിടെ ഒക്കെ പരത്തി വാരി വലിച്ചിട്ട് 2 ദിവസം ഇവിടെ അനിയത്തിയും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നിട്ട്. അപ്പോൾ നല്ല രസമായിരുന്നു. അന്നമ്മളുടെ കളിയും ചിരിയൊക്കെ ആയിട്ട് എല്ലാവരും പോയി വീടൊക്കെ ഉണങ്ങി കിടക്കുക. ഇവരുണ്ടാകുമ്പോൾ നല്ല രസമായിരുന്നു ബഹളമൊക്കെ വെച്ചിട്ട്. അടുക്കളയത്തെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞ് ഇതാ കറി ആയിട്ടുണ്ട്. ഇന്ന് മാന്തളാണ് കറി. ചോറൊക്കെ ആയിട്ടുണ്ട്. ഇത് അടുക്കളൊക്കെ ഫ്രഷായിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കട്ടെ. ചോറ് ഇതാ വെന്തിട്ടുണ്ട്, കറി ഇതാ വെന്തിട്ടുണ്ട്. ഇത് മാന്തള കറി കേട്ടോ. പിന്നെ മീൻ നമ്മൾ തിന്നാനാവണതിൻ്റെ മുന്നേ കുറച്ച് പൊരിക്കുള്ളൂ. അപ്പോൾ ചൂടോടെ തിന്നാലോ. കായം തേച്ച് വെക്കും, പിന്നെ തിന്നാനാവുമ്പോഴേ അങ്ങനെ പൊരിക്കുള്ളൂ. പൊരിക്കുക മാന്തളാണ്. എന്താ അത് പൊരിക്കുക മാന്തൾ. വരച്ച കുറച്ച് ചിത്രങ്ങൾ കാണിച്ചു കേട്ടാ. ഇതൊക്കെ എൻ്റെ മോള് വരച്ചേട്ടാ. ഇതൊക്കെ അവളുടെ കലാവിരുദ്ധകളാണ്. അത്യാവശ്യം നോക്കിയിട്ടൊക്കെ അങ്ങനെ ചിത്രമൊക്കെ വരയ്ക്കട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ തൂക്കിച്ചിരിക്കുക. ഇതൊക്കെ അവൾ വരച്ച ചിത്രങ്ങളാട്ടോ. ഇതാ അവള് വീണ്ടും ഇവിടെ നല്ല ഡാൻസിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും കണ്ടിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. ക്ഷമനെ.